നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് ഓക്സിഡേഷൻ റിലേറ്റഡ് ആയിട്ട് ചോദിക്കാറുള്ള ഒരു പ്രോബ്ലം ആണ്. യൂഷ്വലി ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത്. ഇത് പ്രീവിയസ് യൂണിവേഴ്സിറ്റി ക്വസ്റ്റ്യൻ തന്നെയാണിത്. ഒരു പെർട്ടിക്കുലർ സർഫസിൽ ഒരു ഓക്സൈഡ് ലെയർ വേണമെങ്കിൽ ചെയ്യുന്ന പ്രോസസ് ആണ് ഓക്സിഡേഷൻ, തെർമൽ ഓക്സിഡേഷൻ. അത് നമ്മൾ ഡ്രൈ ഓക്സിഡേഷൻ, മെറ്റ ഓക്സിഡേഷൻ എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഓക്സിഡേഷൻ ചെയ്യുമ്പോൾ എത്രയായിരിക്കാം ഓക്സൈഡ് ലെയറിന്റെ തിക്നെസ്, അത് ഡിറ്റർമൈൻ ചെയ്യുന്ന ഒരു മോഡലാണ് ഡീൽ ഗ്രോ മോഡൽ. അതിന്റെ ക്ലാസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല, അത് ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ആ ഡീൽ ഗ്രോ മോഡലിനെ ബേസ് ചെയ്തിട്ട് പ്രോബ്ലംസ് ചോദിക്കാറുണ്ട്. അതിൽ വന്നൊരു സാമ്പിൾ പ്രോബ്ലം ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. SiO2 ലെയർ ഈസ് ഗ്രോൺ ബൈ ഡ്രൈ ഓക്സിഡേഷൻ അറ്റ് 1000 ഡിഗ്രി സെൽഷ്യസ് ഫോർ 20 മിനിറ്റ്സ്. ആദ്യം ഒരു SiO2 ലെയർ ഗ്രോൺ ചെയ്യുന്നു, ഡ്രൈ ഓക്സിഡേഷൻ ആണ്, അവിടെ ടെമ്പറേച്ചർ എത്ര തന്നിട്ടുണ്ട്, എത്ര ടൈം അവിടെ ഓക്സിഡേഷൻ ചെയ്യുന്നു എന്നും മെൻഷൻ ചെയ്തിട്ടുണ്ട്. വിച്ച് ഈസ് ഫോളോഡ് ബൈ വെറ്റ് ഓക്സിഡേഷൻ. അപ്പം ഡ്രൈ ഓക്സിഡേഷൻ കഴിഞ്ഞിട്ട് എന്താണ് ഒരു വെറ്റ് ഓക്സിഡേഷൻ ഉണ്ട്, അത് 90 മിനിറ്റ്സ് ആണെന്ന് കൊടുത്തിട്ടുണ്ട്. സോ ഡിറ്റർമൈൻ ദ തിക്നെസ് ഓഫ് ഓക്സൈഡ് ലെയർ. അപ്പൊ ഈ ഡ്രൈ ഓക്സിഡേഷനും വെറ്റ് ഓക്സിഡേഷനും എല്ലാം കഴിയുമ്പോൾ എത്ര തിക്നെസ്സിലാണ് ഓക്സൈഡ് ലെയർ കിട്ടുക, അതിൻ്റെ ഒരു കാൽക്കുലേഷൻ ആണ് ക്വസ്റ്റ്യൻ. അപ്പൊ ഇതിൽ ഇത്രയും വാല്യൂസ് ആണ് തന്നിട്ടുള്ളത്. ഡ്രൈ ഓക്സിഡേഷന് എ എന്താണ്, ബി എന്താണ് തന്നിട്ടുണ്ട്, അതുപോലെ ടോയുടെ വാല്യൂ തന്നിട്ടുണ്ട്, അതുപോലെ വെറ്റ് ഓക്സിഡേഷനിൽ എയും ബിയുടെയും വാല്യൂ തന്നിട്ടുണ്ട്. അപ്പൊ ഇത് വെച്ച് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യണം എന്താണ് ഓക്സൈഡ് ലെയറിന്റെ തിക്നെസ് എന്ന്. ഫസ്റ്റ് ഓഫ് ഓൾ ഇതിന്റെ ഇക്വേഷൻ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇതാണ് ഇക്വേഷൻ. മൈനസ് എ പ്ലസ് റൂട്ട് ഓഫ് എ സ്ക്വയർ പ്ലസ് 4b ഇൻറ്റു ടി പ്ലസ് ടോ ബൈ 2. ഈ ഇക്വേഷൻ നിങ്ങൾ ബൈ ഹാർട്ട് ചെയ്ത് വെക്കണം ഈ പ്രോബ്ലം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ എയുടെയും ബിയുടെയും ഒക്കെ വാല്യൂ ആണ് ഇവിടെ തന്നിരിക്കുന്നത്. നമ്മളിവിടെ ആദ്യം ഡ്രൈ ഓക്സിഡേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. സോ ഡ്രൈ ഓക്സിഡേഷൻ വെച്ചിട്ട് എത്രയാണ് തിക്നെസ് കിട്ടുക എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യുക. ദെൻ അഗെയിൻ അതിലേക്ക് സെയിം മെറ്റീരിയലിലേക്ക് തന്നെ വെറ്റ് ഓക്സിഡേഷൻ ചെയ്ത് കഴിയുമ്പോൾ എത്രയാണ്, അങ്ങനെ ഫൈനലി എത്ര തിക്നെസ് കിട്ടുന്നതാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് കൺസിഡർ ചെയ്യേണ്ടത് ഡ്രൈ ഓക്സിഡേഷൻ ആണ്. ഡ്രൈ ഓക്സിഡേഷനിൽ നമുക്ക് ആദ്യം ഇനീഷ്യൽ തിക്നെസ് എത്രയാണെന്ന് കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പോൾ ഇനീഷ്യൽ തിക്നെസ് ആയിട്ട് നമുക്ക് XI എന്ന് ഡിനോട്ട് ചെയ്യാം. XI സെയിം ഇക്വേഷനിൽ നമുക്ക് വാല്യൂ എടുക്കുക. ഇവിടെ ഡ്രൈ ഓക്സിഡേഷനിലെ വാല്യൂ വന്നിട്ടുണ്ട് A=0.165 µm ആണ്. സോ ഇവിടെ -0.165. ഇനി അടുത്തത് പ്ലസ് റൂട്ട് ഓഫ് A². A²ന്റെ വാല്യൂ സെയിം വാല്യൂ എത്രയാണ്, 0.165² പ്ലസ് 4 × b. ബിയുടെ വാല്യൂ എത്രയാണ് വന്നിരിക്കുന്നത്, 0.0117 µm² പെർ അവർ. അതാണ് ബിയുടെ വാല്യൂ തന്നിരിക്കുന്നത്. ഇനി ഇൻറ്റു ടി പ്ലസ് ടോ ആണ്. സോ നമുക്കിവിടെ ടിയുടെ വാല്യൂ തന്നിരിക്കുന്നത് എത്രയാണ്, ഡ്രൈ ഓക്സിഡേഷൻ എത്രയാണ്, 20 മിനിറ്റ്സ് എന്നാണ്. അപ്പൊ ഇവിടെ ശ്രദ്ധിച്ചറിയാം എല്ലാം അവറിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിനെ 20 മിനിറ്റ്സിനെ ഉണ്ടാക്കണം, അവറിലേക്ക് കൺവേർട്ട് ചെയ്യണം. അപ്പൊ 20 മിനിറ്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവറിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ കിട്ടുന്നത് 0.33 അവർ. പ്ലസ് ടോയുടെ വാല്യൂ എത്രയാണ് വയ്ക്കുന്നത്, 0.37. അതുമെല്ലാം അവർ ആയതുകൊണ്ടാണ് നമ്മൾ എന്താണ് മിനിറ്റിനെ അവറിലേക്ക് കൺവേർട്ട് ചെയ്തത് ബൈ 2. ഇതായിരിക്കും ഇനീഷ്യൽ തിക്നെസ് വാല്യൂ. അപ്പൊ ഇത് ചെയ്ത് നോക്കിയാൽ നിങ്ങളൊന്ന് വാല്യൂ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക, കിട്ടുന്നത് 0.3039 ആണ്. ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യുക കേട്ടോ, ഇതേ സെയിം വാല്യൂ തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് മെൻഷൻ ചെയ്യുക കമൻറ്റിൽ. അപ്പൊ ഇതാണ് ഇനീഷ്യൽ തിക്നെസ് കിട്ടുക. ഇനി അടുത്തത് ഈ സെയിം മെറ്റീരിയലിലേക്ക് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, വെറ്റ് ഓക്സിഡേഷൻ ചെയ്യേണ്ടത്. അപ്പൊ അടുത്ത് നമുക്ക് വെറ്റ് ഓക്സിഡേഷൻ ചെയ്യുമ്പോൾ എന്താണ് ഇക്വേഷൻ നോക്കാം. അപ്പൊ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, വെറ്റ് ഓക്സിഡേഷൻ നമുക്ക് നോക്കിയാൽ അറിയാം അതിൽ എന്തൊക്കെ വാല്യൂസ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. എയുടെയും ബിയുടെയും വാല്യൂ മാത്രമേ ഉള്ളൂ, ടോയുടെ വാല്യൂ പ്രൊവൈഡ് ചെയ്തിട്ടില്ല. ഈ ടോയുടെ വാല്യൂ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. അതിനുള്ളൊരു ഇക്വേഷൻ ഉണ്ട്, ആ ഇക്വേഷൻ നമ്മൾ അറിഞ്ഞിരിക്കണം. ടോ ഇസ് ഈക്വൽ ടു XI². XI എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പൊ കിട്ടിയ ഇനീഷ്യൽ തിക്നെസ്, ആ ഡ്രൈ ഓക്സിഡേഷൻ കഴിഞ്ഞുള്ള കറന്റ്ലി ഉള്ള എത്രയാണ് ഓക്സൈഡ് ലെയറിന്റെ തിക്നെസ്, അതാണ് XI. സോ XI² പ്ലസ് AXI/B. അപ്പൊ ഈ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. XI നമുക്ക് ഓൾറെഡി അറിയാം എന്താ നമുക്ക് കിട്ടിയത്, 0.039² പ്ലസ് എയുടെ വാല്യൂ. എയുടെ വാല്യൂ എന്താ നമുക്ക് തന്നിരിക്കുന്നത്, ഇവിടെ ഈ വെറ്റ് ഓക്സിഡേഷൻ തന്നിരിക്കുന്ന വാല്യൂ എഴുതുക എന്താണ്, 0.226 ആണ്. ഇൻറ്റു XI എത്രയാണ്, 0.039. ഓക്കെ, ബൈ ബി. ബിയുടെ വാല്യൂ എന്താ തന്നിരിക്കുന്നത്, 0.0227. അപ്പൊ എല്ലാം മൈക്രോമീറ്ററിലാണ്. അപ്പൊ നമുക്ക് കിട്ടുക
3.6 ആണ് കിട്ടുക, ആൻസർ ആയിട്ട് കിട്ടുക 0.36. അപ്പൊ എന്താണ് ടോയുടെ വാല്യൂ കിട്ടി. ഈ ടോയുടെ വാല്യൂ വെച്ചിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, അടുത്തത് വെറ്റ ഓക്സിഡേഷന്റെ ഈ എക്സിന്റെ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പൊ ഇക്വേഷൻ സെയിം തന്നെയാണ്, എക്സ് ഇസ് ഈക്വൽ ടു എന്താണ് ഈ മൈനസ് എ പ്ലസ് റൂട്ട് ഓഫ് എ സ്ക്വയർ പ്ലസ് 4b, അതേ സെയിം ഇക്വേഷൻ കൊടുക്കുക. അപ്പൊ മൈനസ് എ എന്ന് പറയുമ്പോൾ എന്താണ്, നമുക്ക് എല്ലാം എയും ബിയും എടുക്കേണ്ടത് എന്താണ്, വെറ്റ ഓക്സിഡേഷൻ തന്നിരിക്കുന്ന വാല്യൂ ആണ്. അപ്പോൾ അവിടെ മൈനസ് 0.226 പ്ലസ് റൂട്ട് ഓഫ് ആ ഹോൾ വാല്യൂ എഴുതുക, എ സ്ക്വയർ എന്താണ് 0.226 ദ ഹോൾ സ്ക്വയർ പ്ലസ് 4 × 0.227 ഇൻറ്റു ടി എത്രയാണ് തന്നിരിക്കുന്നത്, ടി 90 മിനിറ്റ്സ് എന്നാണ് തന്നിരിക്കുന്നത്. 90 മിനിറ്റ്സ് എന്ന് വെച്ചാൽ എന്താണ്, 1.5 അവർ അല്ലേ, 90 മിനിറ്റ്സ്. അപ്പൊ 1.5 എന്ന് കൊടുക്കാം, പ്ലസ് 0.36 ആണ് ടോയുടെ വാല്യൂ കിട്ടിയത്, അത് കൊടുക്കുക ബൈ 2. അപ്പൊ നമുക്ക് കിട്ടുന്ന വാല്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ 0.1535 ആണ്. ഇതെല്ലാം മൈക്രോമീറ്റർ ആണ് കേട്ടോ, 0.1535 മൈക്രോമീറ്റർ, എല്ലാം മൈക്രോമീറ്റർ ആണ് കേട്ടോ. അപ്പം ഇത്രയും 0.1535 മൈക്രോമീറ്റർ തിക്നെസ് ആണ് കിട്ടുക നമ്മൾ ഈ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. സോ ഒരു പെർട്ടിക്കുലർ സിലിക്കണിലേക്ക് ഒരു ഡ്രൈ ഓക്സിഡേഷൻ ചെയ്യുന്നു 1000 ഡിഗ്രി സെൽഷ്യസ് ഫോർ 20 മിനിറ്റ്സ്, ദെൻ ഫോളോഡ് ബൈ വെറ്റ് ഓക്സിഡേഷൻ ഫോർ 90 മിനിറ്റ്സ്. ഇവിടെ എയുടെയും ബിയുടെ വാല്യൂ ഒക്കെ ഇതാണെന്ന് കൊടുത്തിട്ടുണ്ട്. ഇതാണ് വാല്യൂ എങ്കിൽ നമുക്ക് എത്രയാണ് ആ വെറ്റ് ഓക്സിഡേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ എത്ര തിക്നെസ് കിട്ടും, 0.1535 തിക്നെസ് ആണ് കിട്ടുക. അപ്പം നിങ്ങൾ ഈ വാല്യൂ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക, എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എന്ത് കമന്റിൽ പറയണം കേട്ടോ. ഞാനിത് റഫ് ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്താണ്, എവിടെയെങ്കിലും വാല്യൂ എന്തെങ്കിലും പോയിന്റിൽ ഡിഫറൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കമന്റിൽ കൊടുക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, ഒരു സീസർ പ്രോസസ്സിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു പ്രോബ്ലം. സീസർ പ്രോസസ് നമ്മൾ ഫസ്റ്റ് മൊഡ്യൂളിൽ പഠിച്ചിട്ടുണ്ട്, അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു പ്രോബ്ലം ആണ് ചോദിച്ചിരിക്കുന്നത്. എ സിലിക്കൺ ഇൻഗോട്ട് 0.5 × 10⁻¹⁶ ബോറോൺ ആറ്റം പെർ സെന്റിമീറ്റർ ക്യൂബ് ഈസ് ടു ബി ഗ്രോൺ ബൈ സീസർ പ്രോസസ്. അപ്പൊ സീസർ പ്രോസസ്സിലൂടെ നമുക്ക് എന്താണ്, ഒരു സിലിക്കൺ ഇൻഗോട്ട് കിട്ടി, അതിന്റെ കോൺസെൻട്രേഷൻ ഒക്കെ തന്നിട്ടുണ്ട്, എത്രയാണ്, 0.5 × 10⁻¹⁶ ബോറോൺ ആറ്റംസ് പെർ സെന്റിമീറ്റർ ക്യൂബ് ഉണ്ട്. ആ സീസർ പ്രോസസ് ചെയ്ത് കഴിയുമ്പോഴുള്ള കാര്യമാണ് കേട്ടോ, ഇത്രയും ബോറോൺ ആറ്റംസ് ഉണ്ടാവും പെർ സെന്റിമീറ്റർ ക്യൂബ്. വാട്ട് ഷുഡ് ബി ദ കോൺസെൻട്രേഷൻ ഓഫ് ബോറോൺ ഇൻ ദ മെൽറ്റ് ടു ഒബ്ടെയിൻ ദ റിക്വയർഡ് ഡോപ്പിംഗ് കോൺസെൻട്രേഷൻ. നമ്മൾ ഓൾറെഡി അറിയാം സീസർ പ്രോസസ് എന്താണ് ചെയ്യുക, നമ്മുടെ സിലിക്കൺ എന്ത് ചെയ്യുന്നു, മെൽറ്റ് ചെയ്യുന്നു, ദെൻ അതിലേക്ക് നമുക്ക് എത്രയാണോ റിക്വയർഡ് ആയിട്ടുള്ള ഇലക്ട്രിക്കൽ പ്രോപ്പർട്ടീസ് അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഡോപ്പിംഗ് ചെയ്യുന്നു. അങ്ങനെ കിട്ടുന്ന ആ മെൽറ്റിനെയാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് സീസർ പ്രോസസ്സിലൂടെ ഒരു സിംഗിൾ ക്രിസ്റ്റൽ സിലിക്കൺ ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. അപ്പൊ ആ മെൽറ്റിൽ എത്രയാണോ ബോറോൺ ഉള്ളത് അതിന് കറസ്പോണ്ടിങ് ആയിരിക്കില്ലേ സീസർ പ്രോസസ് കഴിഞ്ഞ് കിട്ടുന്ന ആ സിലിക്കൺ ഇൻഗോട്ടിന്റെ എന്താണ് അതിലുള്ള കോൺസെൻട്രേഷൻ. അപ്പൊ മെൽറ്റിൽ എത്രയുണ്ടെങ്കിലാണ് നമുക്ക് റിസൾട്ടിൽ ഇത്രയും കിട്ടുക, അതാണ് ക്വസ്റ്റ്യൻ. ക്ലിയർ അല്ലേ? നമ്മുടെ മെൽറ്റിൽ എത്ര ബോറോണിന്റെ കോൺസെൻട്രേഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ റിസൾട്ടന്റ് സിലിക്കൺ ഇൻഗോട്ടിൽ ഈ 0.5 × 10⁻¹⁶ എന്നുള്ളൊരു വാല്യൂ ഡോപ്പിംഗ് കോൺസെൻട്രേഷൻ കിട്ടും എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഇവിടെ അടുത്തൊരു വാല്യൂ വന്നിട്ടുണ്ട്, സെഗ്രഗേഷൻ കോയിഫിഷ്യന്റ് ഓഫ് ബോറോൺ ഈസ് 0.8. ഇത് വെച്ചിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ഇപ്പൊ സെഗ്രഗേഷൻ കോയിഫിഷ്യന്റ് നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത് കെ നോട്ട് എന്നാണ്. കെ നോട്ടിന്റെ ഇക്വേഷൻ ഇതാണ്, സി എസ് ബൈ സി എൽ. അതിലെ സി എസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺസെൻട്രേഷൻ ഓഫ് ഡോപ്പന്റ് ഇൻ സോളിഡ്, അത് എഴുതി നോട്ട് ചെയ്ത് വെക്കുക, കോൺസെൻട്രേഷൻ ഓഫ് ഡോപ്പന്റ് ഇൻ സോളിഡ്, അതാണ് സി സഫിക്സ് എസ്. ഇനി സി എൽ എന്തായിരിക്കും, കോൺസെൻട്രേഷൻ ഓഫ് ഡോപ്പന്റ് ഇൻ ലിക്വിഡ്. ഡോപ്പന്റ് എന്ന് വെച്ചാൽ ഇവിടെ എന്താണ്, ബോറോൺ ആണ്. അപ്പോൾ സോളിഡിൽ ബോറോൺ എത്ര കോൺസെൻട്രേഷൻ ഉണ്ട്, ലിക്വിഡിൽ ബോറോൺ എത്ര കോൺസെൻട്രേഷൻ ഉണ്ട്, അതാണ് സെഗ്രഗേഷൻ കോയിഫിഷ്യന്റ് ഇക്വേഷൻ. ഈ വാല്യൂ ആണ് നമുക്ക് തന്നിരിക്കുന്നത് 0.8. അപ്പൊ കെ നോട്ട് എന്താണെന്ന് അറിയാം. ഇനി സി എസ് എല്ലേ നമുക്കറിയാവും, നമുക്ക് തന്നിരിക്കുന്നത് എന്താണ്, സിലിക്കൺ ഇൻഗോട്ട്, നമുക്ക് ലാസ്റ്റ് കിട്ടുന്ന സിലിക്കൺ ഇൻഗോട്ടിന്റെ കോൺസെൻട്രേഷൻ ആണ് തന്നിരിക്കുന്നത്, 0.5 × 10⁻¹⁶ ബോറോൺ ആറ്റം പെർ സെന്റിമീറ്റർ ക്യൂബ്. ദാറ്റ് മീൻസ് എന്താണ്, സി എസ് ആണ് നമുക്ക് തന്നിരിക്കുന്നത് എന്ത്, ഈ 0.5 × 10⁻¹⁶, കാരണം സോളിഡ് അല്ലേ. ഇനി ലിക്വിഡിന്റെ ആണ്, മെൽറ്റിൽ എത്രയുണ്ടെന്നാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. സോ സി എൽ ആണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ഇനി ഈസി ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യാലോ, എന്താ ഇക്വേഷൻ കിട്ടുക നമുക്ക്, സി എൽ എന്ന് വെച്ചാൽ എന്ത് കിട്ടും, സി എസ് ബൈ കെ നോട്ട്. അതിൽ സി എസ് വന്നിരിക്കുന്നത് എത്രയാണ്, 0.5 × 10⁻¹⁶ ആണ്, അത് മറ്റേത് 0.8 ആണ്. അപ്പോൾ വാല്യൂ നമുക്ക് കിട്ടുക 0.62 × 10⁻¹⁶ ബോറോൺ ആറ്റം പെർ സെൻറ്റിമീറ്റർ ക്യൂബ്. ഇതാണ് ആൻസർ കിട്ടുക. അപ്പം ഇങ്ങനെയും ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഇത് രണ്ടെണ്ണം ഞാൻ കണ്ടൊരു ക്വസ്റ്റ്യൻസ് ആണ്. അതിൽ ഈ ഡീൽഗ്രോ മോഡലിന്റെ ക്വസ്റ്റ്യൻസ് എപ്പോഴും ചോദിക്കാറുണ്ട്, 10 മാർക്സിന്റെ ക്വസ്റ്റ്യൻ ആയിട്ടൊക്കെ, അത് ഈസി ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി വിചാരിക്കുന്നു. ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫ്രണ്ട്സിനോടും ഷെയർ ചെയ്യുക. അതിലെ ലിങ്കിൽ ഡിസ്ക്രിപ്ഷൻ നോക്കി അറിയാം, വി എൽ എസ് എയുടെ ഓൾമോസ്റ്റ് കുറേ ടോപ്പിക്സ് ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, മൊഡ്യൂൾ 4, 5, 6, 3
എല്ലാം കംപ്ലീറ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. 1-2 മൊഡ്യൂളിലാണ് കുറച്ച് ടോപ്പിക് മിസ്സിംഗ് ഉള്ളത്. അത് മാക്സിമം നിങ്ങൾ യൂണിവേഴ്സിറ്റി എക്സാം മുമ്പ് തന്നെ അപ്ലോഡ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നതാണ്. പിന്നെ അതിൻ്റെ 1-2 പ്രീവിയസ് യൂണിവേഴ്സിറ്റി ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്യാനുണ്ട്. പക്ഷേ അതെല്ലാം തിയറി ക്വസ്റ്റ്യൻസ് ആണ്. ആകെ പ്രോബ്ലം ആയിട്ട് ചോദിച്ചിട്ടുള്ള ഇങ്ങനെ 2-3 ക്വസ്റ്റ്യൻസേ ഉള്ളൂ. ബാക്കിയെല്ലാം തിയറിയാണ്. അതുകൊണ്ടാണ് ഞാൻ അധികം ഡിസ്കസ് ചെയ്യാറുള്ളത്. ബട്ട് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി ക്വസ്റ്റ്യൻ 1-2 വേണമെന്ന് 1-2 കുട്ടികൾ മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ട്രൈ ചെയ്യാം ഉടനെ തന്നെ ഇത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി. സോ VLSA എക്സാം ആക്ച്വലി നിങ്ങൾക്ക് ഈ 4, 5, 6 മൊഡ്യൂൾ പഠിച്ചാൽ തന്നെ നല്ല മാർക്ക് സ്കോർ ചെയ്യാവുന്നതാണ്. ഇത് ജസ്റ്റ് പാസ്സൊക്കെയാണ്. ഒരു 50%, 60% മാർക്ക് വരെ അതിൽ തന്നെ സ്കോർ ചെയ്യാവുന്നതാണ്. നല്ല മാർക്ക് വേണമെങ്കിൽ 1-2 കോട്ടെ നന്നായിട്ട് പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും ടോപ്പിക്കിൻ്റെ ക്ലാസ് വേണമെങ്കിൽ ഒന്ന് ഡിസ്ക്രിപ്ഷൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. സോ പിന്നെ കുറേ പേര് എന്നോട് നോട്ട് ചോദിക്കുന്നുണ്ട് PPT ഒക്കെ. ഈ PPT ഒക്കെ ഞാൻ മാക്സിമം നിങ്ങൾ ലെക്ചർ നോട്ട്സ് തന്നെ എടുക്കാനാണ് ഏറ്റവും ബെസ്റ്റ്. അതാണ് ഞാൻ നോട്ട്സ് തരാത്തത്. ബട്ട് നിങ്ങൾക്ക് PPT റെഫറൻസിന് വേണമെങ്കിൽ എനിക്കൊരു ബ്ലോഗുണ്ട്. ബ്ലോഗ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ബ്ലോഗിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതൊരു 2-3 ഡേയ്സിൽ എല്ലാ PPTയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ താങ്ക് യു ഫോർ വാച്ചിങ്.